ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വെൽത്ത് വേ. ഞാൻ റംസാൻ. ഉക്രൈൻ റഷ്യ യുദ്ധം കാരണം കനത്ത ഇടിവാണ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടായത്. ചെറിയ രീതിയിൽ തിരിച്ചു കയറിയെങ്കിലും നിഫ്റ്റി 16,800, സെൻസെക്സ് 56,100 എന്നീ ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് ലെവലുകൾക്ക് താഴെയാണുള്ളത്. കഴിഞ്ഞ ആഴ്ച 3.58% നഷ്ടത്തിൽ 16,658 നിഫ്റ്റി ട്രേഡിംഗ് അവസാനിപ്പിച്ചത്. സെൻസെക്സ് 3.41% നഷ്ടത്തിൽ 55,858 ക്ലോസ് ചെയ്തു. വിദേശ നിക്ഷേപകർ ഇപ്പോഴും ഓഹരി വിൽപ്പന തുടരുകയാണ്. 19,843 കോടി രൂപയുടെ ഓഹരികളാണ് കഴിഞ്ഞ ആഴ്ച മാത്രം അവർ വിറ്റ്. അതേസമയം ഓരോ കറക്ഷനിലും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ ഓഹരികൾ വാങ്ങിച്ചു കൂട്ടുകയാണ്. 21,511 കോടി രൂപയുടെ ഓഹരികളാണ് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചു കൂട്ടിയത്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിന്റെ ഈ സ്ട്രാറ്റജിയാണ് ഇന്ത്യൻ ഓഹരി വിപണിക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ആശ്വാസം നൽകുന്നത്. വരുന്ന ആഴ്ച സ്റ്റോക്ക് മാർക്കറ്റിൽ കാര്യമായ മുന്നേറ്റം പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ നൽകുന്ന സൂചന. നിഫ്റ്റിയും സെൻസെക്സും കടുത്ത സെല്ലിംഗ് പ്രഷർ നേരിടാനും ഇടിവ് തുടരാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. ഷോർട്ട് ടേം മിഡ് ടേം ഔട്ട്ലുക്ക് നോക്കിയാൽ നിഫ്റ്റിയും സെൻസെക്സും വളരെ വീക്കാണ്. ഈ രണ്ട് ഇൻഡെക്സുകളും 200 ദിവസത്തെ മൂവിംഗ് ആവറേജിന് താഴെയാണ് ഇപ്പോൾ ഉള്ളത്. ഇടിവ് തുടരാനുള്ള സാധ്യതകൾ വളരെ ശക്തമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. 16,800-17,000 ലെവലുകളിലാണ് നിഫ്റ്റി ഏറ്റവും ശക്തമായ റെസിസ്റ്റൻസ് നേരിടുന്നത്. ടെക്നിക്കലി വീക്ക് ആയത് കാരണം ഈ ലെവലുകൾക്ക് മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. 17,200 എന്ന ലെവൽ കടന്നാൽ മാത്രമാണ് നിഫ്റ്റിയിൽ ഒരു ബുൾ റാലി പ്രതീക്ഷിക്കാവുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ വിപണി ഇടിഞ്ഞ് നിഫ്റ്റി 16,400 16,200 വരും. 16,000 എന്ന സപ്പോർട്ട് ലെവൽ നഷ്ടമാകുന്നത് 16,500 ലെവലിലേക്കും ഇടിയാൻ കാരണമാകും. ഇയർലി ഔട്ട്ലുക്കിൽ നിഫ്റ്റി 16,500-13,000 ലെവലുകളിൽ മികച്ച പൊസിഷൻ കണ്ടെത്തുമെന്ന് നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു. 15,000 താഴെ പോയാൽ മികച്ച ഓഹരികൾ വാങ്ങിക്കൂട്ടാനുള്ള സമയമാണെന്നാണ് സ്റ്റോക്ക് മാർക്കറ്റ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ സെൻസെക്സ് 48,000-46,000 ലെവലുകളിൽ മികച്ച പൊസിഷൻ കണ്ടെത്തും. നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് 3.11% നഷ്ടത്തിൽ 36,430ലാണ് ക്ലോസ് ചെയ്തത്. 36,800 കടുത്ത റെസിസ്റ്റൻസ് നേരിടുന്നതിനാൽ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാൻ കഴിയില്ല. 35,000 നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിന് മികച്ച സപ്പോർട്ട് ഉള്ളത്. പക്ഷേ ഈ സപ്പോർട്ട് ലെവൽ ബ്രേക്ക് ചെയ്താൽ 34,500-34,000 ലെവലുകളിലേക്ക് ഇറങ്ങാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഇൻവെസ്റ്റ് ബെറ്റർ, ബിൽഡ് വെൽത്ത്. താങ്ക് യു.